സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് ഞാൻ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും എനിക്ക് ആവശ്യമായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിംഗ് ലൈറ്റ് വിത്ത് ട്രൈപോഡ് സ്റ്റാൻഡാണ്. എൻ്റെ കയ്യിലൊരു ട്രൈപോഡ് ഉണ്ട്. അത് ഒരു 300 രൂപയുടെ ഒരു ട്രൈപോഡായിരുന്നു. പക്ഷെ അത് ജസ്റ്റ് ഫോൺ ഇങ്ങനെ ജസ്റ്റ് നമുക്ക് ഫ്രണ്ടിൽ മാത്രമേ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ എൻ്റെ ഇവിടുത്തെ ട്രൈപോഡ് എൻ്റെ ഏട്ടനായിരുന്നു. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്നത് ഏട്ടനാണ്. പിന്നെ ഞാൻ ബുക്സൊക്കെ വെച്ചിട്ട് പിന്നെ അങ്ങനെ വെക്കുന്ന സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന ട്രൈപോഡും കൂടി യൂസ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് എടുത്തു തരാൻ ഒരാൾ ഉള്ളതിനേക്കാളും എനിക്ക് തോന്നിയ ഒരു നമുക്കൊരു ഹെൽപ്പാവും ഈ ഒരു സ്റ്റാൻഡിന്. അപ്പോൾ എനിക്കറിയില്ല ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ്, ഞാൻ ഇതുവരെ തുറന്നിട്ടില്ല. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ആമസോണിൽ നിന്നാട്ടോ ഞാൻ വാങ്ങിച്ചത്. 5 ദിവസം എടുത്തു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന് 789 രൂപയായി. പിന്നെ സ്റ്റാൻഡ് ഒരു 48 ഇഞ്ചും ഈ റിംഗ് ലൈറ്റ് ഒരു 10 ഇഞ്ചുമാണ്. പിന്നെ ഇതിൽ 3 തരം ലൈറ്റുകളുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് ലൈറ്റ് അത് നമുക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കാം, ഇത്രയും കുറയും. പിന്നെ നമുക്ക് നെക്സ്റ്റ് ലൈറ്റ് എടുക്കാം, അതും നെക്സ്റ്റ് ലൈറ്റ് എടുക്കാം, അത് നമുക്ക് കുറച്ച് കൊടുക്കാം, അതുപോലെ തന്നെ കൂട്ടി കൊടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും താങ്ക് യു.